അല്ലേ? ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബനാന കൊണ്ടുള്ള ഒരു വെറൈറ്റി സ്നാക്കാണ്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ 2 ബനാനയാണ് എടുത്തത്. അത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ശരിക്കും ഫ്രൈ ആയി വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിൽ തന്നെ കട്ട് ചെയ്ത് വെച്ച കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. മധുരം ഇഷ്ടമുള്ളവർക്ക് ഈ സ്നാക്ക് നല്ലോണം ഇഷ്ടമാവും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നോമ്പല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ട്. പക്ഷെ ഇതിനിടുന്ന ബനാന നല്ലോണം പഴുത്ത ബനാന ആയിരിക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് എടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചൂടോടെ തന്നെ നമുക്ക് ഷുഗറും ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. 1 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 3 ഡ്രോപ്പ് വാനില എസൻസും കൂടി ഒഴിക്കാം. 1 സ്പൂണ് ഗീ ഒഴിക്കുന്നുണ്ട്, എന്നാൽ നല്ലൊരു സ്മെല്ല് കിട്ടും ഇതിന്. മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ബാറ്ററി തയ്യാറാക്കാം. അതിന് 3 മുട്ടയാണ് ഞാൻ എടുത്തത്. കുറച്ച് ഉപ്പിടണം, അത് മധുരം ബാലൻസിങ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 1 ടീസ്പൂണ് വാനില എസൻസും. വലിയ മുട്ട ആയതുകൊണ്ടാണ് 3 എടുത്തത്. ചെറുതാവുന്നെങ്കിൽ അതിലും കൂടുതൽ വേണ്ടി വരും. ഇനി ഇത് നല്ലോണം ബീറ്റ് ചെയ്യണം. ഇത് ദോശ പോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അതിനു മുമ്പ് നമുക്ക് ഒരു പ്ലേറ്റിൽ ഗീ തടവി കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു രീതിയിലാണ് ബാറ്റർ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതധികം ഫ്രൈ ആകാൻ പാടില്ല, അപ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്യാൻ വേണ്ടി ഡിഫിക്കൽട്ടായിരിക്കും. ഇത് ഏകദേശം ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് എടുത്ത് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ മിഡിലിൽ നമുക്ക് ബനാന ഫില്ല് ചെയ്തിട്ട് ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലോസ് ചെയ്തെടുക്കാം, ഒരു ബോക്സിൻ്റെ ഒരു ഷേപ്പിൽ. അപ്പോൾ ഇതാ നമ്മളെ ബനാന ബോക്സ് ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കണം. ഇതൊരിക്കലും ഫ്ലോപ്പ് ആവില്ല. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും എനിക്ക് ഇതിൻ്റെ ഫീഡ്ബാക്ക് തരണം. അപ്പോൾ ഓക്കെ, ബൈ.